ഹായ് ഓൾ. അപ്പൊ നമ്മളിന്നോടുള്ളത് നമ്മുടെ ഇലാഹിയ കോളേജ് മൂവാറ്റുപുഴയിലാണ്. അവിടെ നമ്മുടെ അവോധയുടെ ക്യാമ്പസ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് ക്യാമ്പസ് ഡ്രൈവിൽ വന്നിരിക്കുന്ന ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന്റെ എങ്ങനെയുണ്ട് അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ചോദിച്ചറിയാം. ഓക്കെ, ഹായ്, എന്താ പേര്? മുഹമ്മദ് യാസിൻ. മുഹമ്മദ് യാസിൻ, ഓക്കെ. ഏത് കോളേജായിരുന്നു? ഇലാഹിയ കോളേജ് ഓഫ് ആർട്സ് എഞ്ചിനീയറിംഗ്. എഞ്ചിനീയറിംഗ് കോളേജിലാണ്. ഓക്കെ ഓക്കെ. ഏതായിരുന്നു? കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയർ. കമ്പ്യൂട്ടർ സയൻസ്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു? നല്ല എക്സ്പീരിയൻസ് ആണ്. കമ്പനികൾ കുറെ വന്നിട്ടുണ്ട്. അവിടെ പോയി രണ്ട് ഇന്റർവ്യൂ കേറി. അവരായിട്ടുള്ള ഇന്ററാക്ഷൻ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഇന്ററാക്ഷൻ അവരെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഓക്കെ, ഫസ്റ്റ് ടൈമോ? ഫസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഫേസ് ടു ഫേസ് വരുമ്പോ ഫസ്റ്റ് ടൈം ആണ്. ഞങ്ങൾ ഇത് ഓൺലൈനിലൊക്കെ ചെയ്തേക്കുന്നത്. മുബാരിസ്. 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 ഓക്കെ ഓക്കെ. എക്സ്പീരിയൻസ് ഒക്കെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഓക്കെ, അവോധയുടെ ഈ ഒരു പ്ലേസ്മെന്റ് ഡ്രൈവിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ് നിങ്ങൾക്ക്? ആദ്യമായിട്ടാണ് അവോധയുടെ ഒരു പ്ലേസ്മെന്റ് ഡ്രൈവിനെ അറ്റൻഡ് ചെയ്യുന്നത്. സെയിം തന്നെയാണ് അഭിപ്രായം. നിങ്ങൾ ഹാപ്പിയാണോ? അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി. ശരി, ഞാനിപ്പോ ഹ്യുണ്ടായിയുടെ പറ്റി എന്താണ് അതിന്റെ അഭിപ്രായം? ഭയങ്കര ഇംപ്രസീവ് ആയിട്ട് എന്താന്ന് വെച്ചാൽ ഇന്റർവ്യൂ ഭയങ്കര ഫ്രണ്ട്ലിയാ. അത് തന്നെ നമുക്കൊരു ധൈര്യം കിട്ടും. അതിനെ പറ്റി നമ്മള് സോഷ്യൽ മീഡിയയില് കുറെ കണ്ടിട്ടുണ്ട്. യൂട്യൂബ് ചാനലാണെങ്കിലും യൂട്യൂബ് ചാനലൊക്കെ. അപ്പൊ ഈ ഒരു ഇതിലിപ്പോ എന്ത് ഡിപ്പാർട്ട്, ഏതൊരു ഫീൽഡിലോട്ട് ആയിരുന്നു ജോബ് നോക്കും? സെയിൽസ്. സെയിൽസിലോട്ട് ആയിരുന്നു. ഓക്കെ, അപ്പൊ ആ ഒരു ഇന്റർവ്യൂ പറ്റിട്ട് ഇനിയിപ്പോ ഓൾറെഡി വേറെ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പൊ ഏതൊക്കെ കമ്പനീസിലോട്ടായിരുന്നു നോക്കുന്നത്? ഇസാഫ് നോക്കണ്ട്. ഓക്കെ, ഇപ്പൊ ഇത് പിന്നെ ഫാഷൻ ഡിസൈനിങ്ങിന്റെ ഒരു ഇത് നോക്കണ്ട. അത് ഇഷ്ടമുള്ള ഫീൽഡാണ്. ഓക്കെ, അപ്പൊ അതൊന്ന് ജസ്റ്റ്. ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും ഹാപ്പിയാണോ? എല്ലാം ഹാപ്പിയാണ്. ഓക്കെ. സാറിന്റെ പേര് എങ്ങനെയായിരുന്നു? എന്റെ പേര് ഡോക്ടർ ഗോപാലകൃഷ്ണൻ. ഓക്കെ, സ്റ്റീൽസ് ഗ്രൂപ്പിന്റെ ചീഫ് പീപ്പിൾ ഓഫീസറാണ്. ഓക്കെ സാർ, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ഇലാഹിയ കോളേജിലെ ഈ ഒരു പ്രോഗ്രാം? വളരെ നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു. വെരി വെൽ ഓർഗനൈസ്ഡ്. നല്ല ലോട്ട് ഓഫ് ക്വാളിറ്റി ടാലന്റ്. യങ്സ്റ്റേഴ്സ് വളരെ എൻതൂസിയാസ്റ്റിക് ആയിട്ടുള്ള കുറെ പിള്ളേര്. ഞങ്ങൾ ഇന്ന് ആക്ച്വലി സെയിൽസിന്റെ ഓപ്പർച്യൂണിറ്റീസ് ആണ് നമ്മൾ ഇന്ന് കൂടുതലും ഓപ്പർച്യൂണിറ്റീസ് കൊടുത്തത്. ഞങ്ങളുടെ ടാറ്റാ സ്റ്റീൽസിന്റെ ഫീൽഡ് സെയിൽസ് ടീമിന് വേണ്ടിയിട്ട് സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ റോൾസിനും, പിന്നെ ടാറ്റ ട്രെൻഡ് അതായത് വെസ്റ്റ് സൈഡും സ്റ്റുഡിയോ റീറ്റെയിൽ ഫാഷൻ സെഗ്മെൻറ്റിലെ ട്രെൻഡും ട്രെൻഡിൻ്റെ വെസ്റ്റ് സൈഡും സ്റ്റുഡിയോ സ്റ്റോർസും അതിലേക്കുള്ള സെയിൽസ് അസോസിയേറ്റ്സിനുള്ള പൊസിഷൻസുമാണ് നമ്മൾ ഓഫർ ചെയ്തത്. നമുക്കിവിടെ തൊടുപുഴയിൽ ഒരു സ്റ്റുഡിയോ സ്റ്റോറുണ്ട്. എറണാകുളത്ത് മൂന്ന് വെസ്റ്റ് സൈഡ് സ്റ്റുഡിയോ സ്റ്റോർസ് ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടി നമ്മൾ അണ്ടർ ഗ്രാജുവേറ്റ്സിനെ നമ്മൾ വി വോണ്ടഡ് ടു ഹയർ. നല്ല പിള്ളേരുണ്ട്. ഞങ്ങൾ ഏകദേശം ഇന്ന് ഒരു 10-40 മുകളിൽ പിള്ളേരിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇനീഷ്യൽ സ്ക്രീനിങ് എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ ചെയ്തത്. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ച് ഓഫീസിൽ വിളിച്ച് അവരെ അവർക്ക് ഇന്റർവ്യൂ ചെയ്ത് വി വിൽ സെലക്ട്. നല്ല കമ്പനീസ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയ എല്ലാവരും കമ്പനീസും ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത്. ഹാപ്പിയാണോ? ഹാപ്പിയാണ്, തീർച്ചയായും. അതിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഇപ്പൊ ഞാൻ 3 മന്ത് കോഴ്സ് ചെയ്തായിരുന്നു. പിന്നെ 3 മന്ത് നമ്മൾ കൊറോണ ആയതുകൊണ്ട് ഇന്റേൺഷിപ്പ് നമ്മുടെ വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ അത്യാവശ്യം കാര്യങ്ങൾ പഠിക്കുകയും ചെയ്തു, എല്ലാ കാര്യങ്ങളും കവർ ചെയ്തു. കുറച്ച് ഷോർട്ട് ടൈമിൽ തന്നെ എല്ലാ കാര്യങ്ങളും കവർ ചെയ്തു. ഹായ്. ഹായ്, ഏത് കമ്പനിയായിരുന്നു? ഹോണ്ട ബിഗ് വിംഗ് എന്ന് പറഞ്ഞ ഹോണ്ടയുടെ പ്രീമിയം സെഗ്മെന്റ് ആണ്. ഓക്കേ ഓക്കേ, എങ്ങനെയുണ്ടായിരുന്നു അടുത്ത? നല്ലതായിരുന്നു. അന്ന് അറേഞ്ച്മെന്റ് അവോധയുടെ ഇതിൽ ഇലാഹിയ കോളേജിൽ ഇന്ന് വെച്ചേക്കുന്ന ഒരു പരിപാടി അത്യാവശ്യം നന്നായിട്ട് തന്നെ നടന്നു. കുറച്ച് ഏകദേശം ഒരു 25 പേരാണ് നമുക്ക് ഇന്റർവ്യൂവിന് വന്നത്. നമുക്ക് അതിനകത്ത് ഒരു എല്ലാവരും തന്നെ ഫ്രഷേഴ്സ് അല്ല, ഒരു 20 നമ്പേഴ്സോളം ഫ്രഷേഴ്സാണ്. ബാക്കി ഒരു 5 നമ്പേഴ്സ് കിട്ടി. നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തേക്കുന്ന ഏകദേശം ഒരു 6 പേരെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തേക്കുന്നത്. ബാക്കി ഒരു സെക്കൻഡ് റൗണ്ടും കൂടി കഴിഞ്ഞിട്ട് ബാക്കി നമുക്കൊന്ന് ഫൈനൽ. സ്റ്റുഡൻസിന്റെ ഫീഡ്ബാക്ക്? സ്റ്റുഡൻസ് കുഴപ്പമില്ല. കുറച്ച് ഫിയറിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ആയിരിക്കാം. അത് മാറ്റി നിർത്തിയാൽ ഒരു ഐസ് ബ്രേക്കിംഗിന്റെ ആവശ്യം വന്ന് ശേഷം എല്ലാം ഓക്കെ. അപ്പൊ എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു. ഓക്കെ, ഇറ്റ്സ് ഫൈൻ. ഇപ്പൊ ഈ ഒരു പ്ലേസ്മെന്റ് ഡ്രൈവ്
നിങ്ങളുടെ കോളേജിൽ ഇപ്പം നടത്തിയത്, അതിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും, അതായത് എങ്ങനെയുണ്ടായിരുന്നു സ്റ്റുഡൻസിന്റെ കാഴ്ചപ്പാട്, ആ ഒരു ഇത് പറയാമോ? ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോ ഇത് കൊണ്ടുവന്നത് കാരണം കുറച്ചും കൂടെ ഇന്റർവ്യൂവിനെ ബേസ്ഡ് ചെയ്ത് എന്താന്നൊക്കെ ഒന്ന് അറിയാൻ പറ്റി. അതുപോലെ തന്നെ അവോധയ കുറെ കേട്ടിട്ടുണ്ട്, ഇതിനെ കുറിച്ച് യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. സോ കുറച്ച് ഭയങ്കര ഹെൽപ്ഫുൾ ആയി നിങ്ങളൊരു കാര്യം കൊണ്ടുവന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു ഏത് ഏത് ഫീൽഡിലോട്ടായിരുന്നു ജോബ് നോക്കുന്നത്? നേരത്തെ ഇൻഫോ പാർക്കിൽ തന്നെ ചെയ്തേക്കണേ പ്ലേസ്ഡ് ആയതാണ്. സ്റ്റുഡൻസിന്റെ അപ്രോച്ച് നല്ലതായിരുന്നു. നമ്മള് മെയിൻ ആയിട്ട് മാർക്കറ്റിംഗ് അക്കൗണ്ട് സ്റ്റാഫിനാണ് നമുക്ക് വേണ്ടിയിരുന്നത്. നമ്മള് സ്റ്റാർട്ടപ്പ് ആണ്, തുടങ്ങിയിട്ട് കുറച്ചേ ഉള്ളൂ. സോ നമുക്ക് കുറച്ച് സ്റ്റുഡൻസിനെ എന്തായാലും ട്രെയിൻഡ് മീൻസ് ട്രെയിനീസ് ആയിട്ട് നമുക്ക് ആവശ്യമാണ്. ഡ്രൈവ് നല്ലതായിരുന്നു, അറിയുമായിരുന്നു ഓപ്പർച്യൂണിറ്റീസ്. ഓക്കെ, താങ്ക് യു.